ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുട്ടാപ്പീറ്റ വ്ളോഗ്സ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ കേക്കിലേക്ക് ആവശ്യമായ കാഷ്യൂ നട്ട്സാണ് ആദ്യം വറുത്തെടുക്കുന്നത്. അതിനായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നെയ്യ് ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. മുന്തിരി ഇഷ്ടമുള്ളവർക്ക് അതും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നല്ലതുപോലെ വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ പാനിൽ തന്നെ നമുക്ക് സേമിയവും വറുത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ 100 ഗ്രാം സേമിയാണ് എടുത്തിരിക്കുന്നത് കേക്കിലേക്ക് വേണ്ടി. വറുത്ത സേമിയ ആണെങ്കിൽ 2 മിനിറ്റ് ഒന്ന് പാനിലിട്ട് ചൂടാക്കി എടുക്കാവുന്നതാണ്. വറുക്കാത്ത സേമിയ ആണെങ്കിൽ നല്ലതുപോലെ വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. ഇപ്പോൾ ഒരുവിധം നല്ലതുപോലെ വറന്നു വന്നു. ഇനി നമുക്കിതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. 1.25 കപ്പ് അളവിലാണ് പാലെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് കുറച്ച് നേരം വേവിക്കാൻ വയ്ക്കാം. സേമിയ നല്ലതുപോലെ വെന്ത് വരണം. ഈ കേക്കിലേക്ക് ഒരു കളറിന് വേണ്ടി നമുക്കിതിലേക്ക് ഫുഡ് കളറോ അല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയോ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ സേമിയ ഒരുവിധം വെന്ത് വരുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കുകയുള്ളൂ സേമിയം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ഒരുവിധം വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മണത്തിനാവശ്യമായി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി പൊടിച്ചിട്ടുണ്ട്. അതും കൂടി അത് ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലെ പാല് നല്ലപോലെ വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കണം. നല്ല കുറുക്കനായി വരുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ പാലൊക്കെ വറ്റി നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകത്തിലാണ് ആയിട്ട് എടുക്കേണ്ടത്. ഞാനിവിടെ 1/4 കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതൊന്നും കൂടി വെള്ളം പോലെ ആയി വരും പഞ്ചസാര അലിഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ നമുക്കത് ഒന്നും കൂടി നല്ലപോലെ ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. വെള്ളം തീരെ ഇല്ലാത്ത ആവുന്നത് പോലെ ആക്കിയെടുക്കണം. ഞാനിതിലേക്ക് 1/4 കപ്പോളം പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിൽ ആ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഒരുവിധം നന്നായി സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു ബൗളിലേക്കാണ് ഇത് മാറ്റുന്നത്. അതിന് ഉള്ളിൽ നല്ലതുപോലെ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ. ഇനി നമുക്കിത് അതിലേക്ക് സെർവ് ചെയ്യാം. നെയ്യോ എണ്ണയോ നല്ലതുപോലെ പാത്രത്തിൽ തേച്ചതിന് ശേഷമേ അതിലേക്ക് മാറ്റാൻ പാടുകയുള്ളൂ. ആ ചൂടോടു കൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ മുറിച്ചെടുക്കാൻ പാടുകയുള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലൂടെ വൈറ്റ് എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.